അപ്പോൾ കൈൻ മാസ്റ്ററിൽ ഒരു വീഡിയോ സൂം ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ആ ക്ലിപ്പ് എടുക്കുക. നമ്മളിപ്പോൾ ഇവിടെ ഒരു ബാക്ക്ഗ്രൗണ്ടാണ് എടുക്കുന്നത്. അതിന് പകരമായിട്ട് നിങ്ങൾ അതിൻ്റെ സ്ഥാനത്ത് നിങ്ങളുടെ വീഡിയോ ആണ് പ്ലേസ് ചെയ്യേണ്ടത്. എന്നിട്ട് നമ്മളിവിടെ ഒരു ബാക്ക്ഗ്രൗണ്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് സൗകര്യത്തിന് കാണാൻ വേണ്ടിയിട്ട് ഒരു മലയുടെ പടമാണ് സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് സെലക്ട് ചെയ്യുക. എന്നിട്ട് ആ ടിക്ക് മാർക്കിൽ ക്ലിക്ക് ചെയ്യുക. അതിന് ശേഷം നമ്മൾ ആ ടൈം ലൈനിലുള്ള ഇമേജിൻ്റെ ആ ലെയർമ പിടിച്ചിട്ട് ക്ലിക്ക് ചെയ്താൽ നമുക്കതിൻ്റെ നീളം കൂട്ടാനൊക്കെ പറ്റും. എന്നിട്ട് അതുമ്മ വീണ്ടും ക്ലിക്ക് ചെയ്തിട്ട് ആ കത്രികയുടെ ഓപ്ഷനുമ്പോൾ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സ്പ്ലിറ്റ് ആയിട്ട് പ്ലേ ഹെഡ്. അപ്പോൾ ഈ രണ്ട് ഭാഗമായിട്ട് വരും. എന്നിട്ട് നിങ്ങൾക്ക് ഏത് ഭാഗത്താണോ സൂം ചെയ്യേണ്ടത് ആ ഭാഗം ക്ലിക്ക് ചെയ്തിട്ട് ആ രണ്ടാമത്തെ ഓപ്ഷൻ ഞാനവിടെ എറോ മാർക്ക് ഇട്ട് കാണിക്കാം. എന്നിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് പൊസിഷനും എൻഡ് പൊസിഷനും വേണമെങ്കിൽ ബന്ധിപ്പിച്ച് വയ്ക്കാം, അല്ലെങ്കിൽ രണ്ടെണ്ണം വെവ്വേറെ ആയിട്ടും വയ്ക്കാം. എന്നിട്ടത് വെച്ചിട്ട് നമ്മൾ അത് കഴിയുമ്പോൾ ടിക്ക് മാർക്ക് കൊടുക്കുക. അതിന് മുന്നായിട്ട് നമ്മൾ നമ്മുടെ സ്ക്രീനിൽ പിടിച്ചിട്ട് സൂം ചെയ്യണം. സൂം ചെയ്യുന്നതിനനുസരിച്ച് ആ ഇമേജ് വലുതായി തന്നെ കാണാം. അപ്പോൾ എന്നിട്ട് നമ്മളിത് പ്ലേ ചെയ്ത് നോക്കുമ്പോൾ കണ്ടോ ഇങ്ങനെയാണ് കാണുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങോട്ട് നമ്മൾ ഒന്നരാടം വീഡിയോ ഇടുന്നതായിരിക്കും. താങ്ക്സ് ഫോർ വാച്ചിങ്.